സോ ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലിങ്കുകളെ കുറിച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് വിഷ്വൽ സ്റ്റുഡിയോ കോഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്, അതായത് ഈ അഡോബ് ബ്രാക്കറ്റ്സിൻ്റെ എന്താ പറയുക, അതിൻ്റെ സപ്പോർട്ട് അഡോബുകാർ നിർത്താൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി വിഷ്വൽ സ്റ്റുഡിയോ കോഡ് യൂസ് ചെയ്ത് തുടങ്ങണം. അഡോബ് ബ്രാക്കറ്റ്സ് ഇല്ലെങ്കിൽ പിന്നെ ഈ ഇത് മാത്രമേ ഉള്ളൂ, വിഷ്വൽ സ്റ്റുഡിയോ കോഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലെങ്കിൽ നല്ല വേറെ ഐ ഡി നോട്ട് പാഡ് പ്ലസ് പ്ലസ് ഉണ്ട്, പക്ഷേ അത് അത്ര നല്ലതല്ല. അഡോബ് ബ്രാക്കറ്റ്സും വിഷ്വൽ സ്റ്റുഡിയോ കോഡും വെച്ച് നോക്കാൻ നേരത്തെ നോട്ട് പാഡ് പ്ലസ് പ്ലസ് അത്ര നല്ല ഒരു ഐ ഡി അല്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു ഫയൽ എടുക്കാം. നമുക്കൊരു പുതിയ ഫയൽ ക്രിയേറ്റ് ചെയ്യാം. HTML നമുക്കത് സേവ് ചെയ്യാം. നമ്മൾക്ക് ഇത് ലിങ്ക് എന്ന് പറഞ്ഞ് സേവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ എംഎറ്റ് വെച്ചിട്ട് ഹൈഫ് ഈ പറയുന്ന ഹൈഫ് ഇതിനെന്താ എക്സ്ക്ലമേഷൻ മാർക്ക് ടൈപ്പ് ചെയ്തിട്ട് ടാബ് അടിച്ച് കഴിഞ്ഞാൽ HTML5 കോഡ് ഓട്ടോമാറ്റിക്കലി അത് ഇജക്റ്റ് ചെയ്യും. എംഎറ്റ് എന്ന് പറയുന്ന ഒരു ടീമാണ്, അവന്മാരുടെ എംഎറ്റ് എല്ലാത്തിനും അഡോബ് ഡ്രീം വ്യൂവറിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് എംഎറ്റ്. എന്നിട്ട് നമ്മൾ ബോഡി സെക്ഷനിൽ വന്നിട്ട് നമ്മളൊരു പാരാഗ്രാഫ്, അതായത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ലിങ്കുകളിൽ ഫ്രാഗ്മെൻ്റ് എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. ഫ്രാഗ്മെൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വിക്കിപീഡിയ നമ്മളെ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സാധനമാണല്ലോ വിക്കിപീഡിയ. അപ്പോൾ വിക്കിപീഡിയ യൂസ് ചെയ്യുന്ന നേരത്ത് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ലിങ്കുകൾ കാണാം. കാരണം ഇതിൽ ഈ ലിങ്കുകളിൽ എവിടെ ക്ലിക്ക് ചെയ്താലും അതങ്ങോട്ട് ചാടിപ്പോവും. ഇത് ഈ പേജിൻ്റെ അകത്ത് തന്നെയാണ് ഈ കിടന്ന് ഓടിക്കളിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചേ ഇവിടെ ഇത് കണ്ട, അതിൻ്റെ ഹിസ്റ്ററി എവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഇതിലേക്ക്, അതായത് ഈ സെയിം പേജിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടിക്കളിക്കും. അപ്പോൾ ഇത് ഈ ലിങ്കിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇവിടെ ഒരു ഹാഷ് സിമ്പിൾ നമുക്ക് കാണാൻ പറ്റും. ഈ സിമ്പിള് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതൊരു ഫ്രാഗ്മെൻ്റാണ്, അതായത് ഒരു വലിയൊരു പേജിലെ ഒരു ഫ്രാഗ്മെൻ്റാണ്, ഒരു സെക്ഷനാണ്, ഒരു പാർട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? ഇപ്പോൾ നമ്മൾ വലിയൊരു പേജാണെങ്കിൽ നമുക്ക് ഫ്രാഗ്മെൻ്റ് കൊടുക്കേണ്ട വരും. ഇപ്പോൾ വിക്കിപീഡിയ പോലെ വലിയൊരു പേജാണെങ്കിൽ ഇനി ഒറ്റ പേജുള്ള വെബ്സൈറ്റുകളും ഉണ്ട്, ഒറ്റ പേജ് അങ്ങനത്തെ വെബ്സൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ സമയമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, പക്ഷെ അതുപോലത്തെ വെബ്സൈറ്റ് ഉണ്ട്. കാരണം ഈ പറയുന്ന ഫ്രാഗ്മെൻ്റ് ലിങ്കുകളുടെ കൂടെ കുറച്ച് ജാവാസ്ക്രിപ്റ്റും അല്ലെങ്കിൽ ജാവാസ്ക്രിപ്റ്റും ജെ ക്യൂറിയും യൂസ് ചെയ്തിട്ട് ഭയങ്കര സ്മൂത്ത് ആനിമേഷൻസ്, അതായത് ജാവാസ്ക്രിപ്റ്റും JSഉം ആഡ് ചെയ്ത് ആനിമേഷൻ കൊടുക്കുമ്പോൾ നമ്മളൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാടിപ്പോവാതെ അത് വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പോകും, സ്ക്രോൾ ചെയ്ത് പോകും, അത് വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യും. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് ഈ ബേസിക്കലി ഫ്രാഗ്മെൻ്റ് തന്നെയാണ്, അതിൻ്റെ കൂടെ ജാവാസ്ക്രിപ്റ്റും JQuery ആഡ് ചെയ്ത് ആനിമേഷൻ കൊടുക്കുന്നതാണ്. അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ പാരാഗ്രാഫ് ഒരു 40 ഇരിക്കട്ടെ, 40. കാരണം വലിയൊരു പേജിൽ ഒരു സ്ക്രോളിംഗ് ബാർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫ്രാഗ്മെൻ്റ് ഐ ഡി വെച്ച് കാര്യമുള്ളൂ, ഫ്രാഗ്മെൻ്റ് ഐഡൻറ്റിഫയർ കൊടുത്തിട്ട് കാര്യമുള്ളൂ. എന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് 40 അപ്പോൾ അത് വലിയൊരു പേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കണ്ടൻറ്റുള്ള വലിയൊരു പേജ് കിട്ടിയിട്ടുണ്ട്. എല്ലാം സാമ്പിൾ ടെക്സ്റ്റ് ആണ്. ഇനി അത് ഓപ്പൺ ചെയ്ത് വരാൻ നേരത്ത് ഇങ്ങനെ കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു പാരാഗ്രാഫ് നമുക്ക് ഒരു ഫ്രാഗ്മെൻ്റാക്കി മാറ്റാം. അപ്പോൾ അത് നമുക്ക് ആദ്യം അതിനൊരു എന്താ പറയുക, പൊക്കത്തെ ഇത് നമുക്കിവിടെ രണ്ട് ലൈൻ കൊടുത്തിട്ട് പെട്ടെന്ന് അറിയാൻ വേണ്ടി രണ്ട് ലൈൻ ഇവിടെ കൊടുക്കാം. അതിന് നമ്മളിവിടെ ഹൊറിസോണ്ടൽ റൂളർ എന്ന് പറഞ്ഞ ടാഗ് കൊടുക്കുന്നു, ഇവിടെയും ഹൊറിസോണ്ടൽ റൂളർ എന്ന് പറഞ്ഞ ടാഗ് കൊടുക്കുന്നു.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാം രണ്ട് ലൈൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പാരാഗ്രാഫിന് ഒരു ഐ ഡി കൊടുക്കണം, അണ്ട് ഒരു ലിങ്കും കൊടുക്കണം. അത് നമ്മളിവിടെ ബോട്ടം താഴത്താണ് നമ്മൾ ലിങ്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ലിങ്ക് കൊടുക്കാൻ നേരത്ത് നമ്മൾ ഒരു പാരാഗ്രാഫ് കൊടുത്തിട്ട് ഒരു പാരാഗ്രാഫ് അതിൻ്റെ അകത്ത് ഒരു ആങ്കർ ആങ്കർ ടാഗ്. അപ്പോൾ ഇങ്ങനെ ആങ്കർ ടാഗ് കിട്ടി. ഇനി ആങ്കർ ടാഗിൻ്റെ അകത്ത് നമ്മൾ ഐ ഡി കൊടുക്കണം. അതിന് നമ്മൾ ഹാഷ് സിമ്പിൾ യൂസ് ചെയ്തിട്ട് ഹാഷ് എന്നിട്ട് എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഇതിൽ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് കേസ് സെൻസിറ്റീവ് ആണത്. ഈ ഐ ഡി കൊടുക്കുമ്പോൾ ഇത് ഈ ഇങ്ങനത്തെ ഫ്രാഗ്മെൻ്റ് ഐ ഡിയിൽ ഫ്രാഗ്മെൻ്റ് ഐ ഡി കേസ് സെൻസിറ്റീവ് ആണ്. നിങ്ങൾ ക്യാപിറ്റലിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കൊടുക്കണം, സ്മോൾ ലെറ്ററിലാണെങ്കിൽ അങ്ങനെ. ഇങ്ങനെ കോമ്പിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതും അതുപോലെ തന്നെ കൊടുക്കണം. അപ്പം ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഓർമ്മിക്കാൻ വേണ്ടി സി ഡി എന്ന് പറയുന്നൊരു കൊടുത്തു, ഹാഷ് സി ഡി എന്ന് പറഞ്ഞത് കൊടുത്തു. പിന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യാനൊരു ഇത് വേണ്ടേ. അപ്പോൾ നമ്മൾ ക്ലിക്ക് ഇയർ എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് കൊടുത്തു. അതായത് ആങ്കർ ടാഗിൻ്റെ ഓപ്പണിങ് ക്ലോസിങ് ടാഗിൻ്റെ ഇടയിൽ ക്ലിക്ക് ഇയർ എന്ന് പറഞ്ഞൊരു ഇതും കൊടുത്തു. നമുക്കൊന്ന് കണ്ടുപോകാം. ഇതുണ്ട് ക്ലിക്ക് ഇയർ എന്ന് പറഞ്ഞൊരു ഇത് ലിങ്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, കാരണം നമ്മളതിൻ്റെ ഇതൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ഈ പാരാഗ്രാഫിൻ്റെ അതായത് ഇവിടെയാണ് നമുക്ക് ചാടി വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഐ ഡി ഈക്വൽസ് സി ഡി എന്ന് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ താഴെ പോയിട്ട് നമ്മളിവിടെ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അതങ്ങോട്ട് ചാടുന്നുണ്ട്. നിങ്ങൾ ഈ സ്ക്രോൾ ബാർ വാച്ച് ചെയ്യുക. ഈ സ്ക്രോൾ ബാർ ഇപ്പോൾ ഇവിടെ താഴെയാണ്. ഇത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അത് പൊക്കത്തേക്ക് ചാടി വരുന്നു. അതാണ് പറയുന്നത് ഇത് പൊക്കത്തേക്ക് വരുന്നുണ്ടത്, പൊക്കത്തേക്ക് ചാടി പോകുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഫ്രാഗ്മെൻ്റ് ആയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ ഹാഷ് സിമ്പിള് കാണാം. അപ്പം അങ്ങനെയാണ് ഒരു ഫ്രാഗ്മെൻ്റ് ഐ ഡി ലിങ്ക്, അതായത് നമ്മൾ ഒരു വെബ്സൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ പല പല ലിങ്കുകൾ കൊടുക്കുന്നത്. അത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഒരു ആങ്കർ ടാഗ് കൊടുക്കുക, അതിനകത്ത് ഹാഷ് സിമ്പിൾ വെച്ചിട്ട് ഒരു ഐ ഡി ഒരു ഇത് ഫ്രാഗ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ നെയിം ഹാഷ് കൊടുക്കേണ്ട, അതിൻ്റെ നെയിം കൊണ്ടുവന്ന് എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ ഐ ഡി ആയിട്ട് അതിൻ്റെ നെയിം കൊടുക്കുക. പിന്നെ ആ ലിങ്ക് വർക്ക് ചെയ്തോളും. പിന്നെ ഇതിൻ്റെ കൂടെ ആനിമേഷൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ടുള്ള സ്ക്രോളിങ്, അതായത് ഇപ്പോൾ ഇത് ചാടി പോകുന്നത് കണ്ട, അതായത് ഇവിടെ ഇരിക്കുന്ന ഈ സ്ക്രോൾ ബാർ അല്ലെങ്കിൽ സ്ക്രോളിങ് ബാർ അത് പെട്ടെന്ന് ചാടിപ്പോവും. അപ്പം അത് ചാടിപ്പോവാതിരിക്കാൻ നമുക്ക് ആനിമേഷനൊക്കെ കൊടുക്കാം. ജാവാ സ്ക്രിപ്റ്റ് കൊണ്ടും ജെ ക്യുറി കൊണ്ടൊക്കെ ആനിമേഷൻ കൊടുക്കാം. അപ്പം അങ്ങനെ ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പതുക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും. സോ അപ്പോൾ ഈ ഫ്രാഗ്മെൻ്റ് ഐഡിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഫ്രാഗ്മെൻ്റ് ഐ ഡി വിക്കിപീഡിയയിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണത്. വിക്കിപീഡിയ പേജിൽ എപ്പോഴും ഫ്രാഗ്മെൻ്റ് ഐ ഡീസ് ഉണ്ടാവും, ഇതെല്ലാം ഫ്രാഗ്മെൻ്റ് ഐ ഡീസ് ആണ്. അത് ഒരു പേജിൽ തന്നെ നാവിഗേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഫ്രാഗ്മെൻ്റ് ഐ ഡി യൂസ് ചെയ്യുന്നത്. ഇത്രമാത്രമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി ലിങ്കുകളെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ടുണ്ട്, അത് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ നോക്കാം. എന്തായാലും താങ്ക് യു ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ നോട്ടിഫിക്കേഷൻസ് കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. താങ്ക് യു വെരി മച്ച്.